നമസ്കാരം. STV വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിഞ്ഞനം ടാഗോർ ലൈബ്രറി സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കവിതാ സായാഹ്നവും കവിയരങ്ങും നടന്നു. അഴീക്കോട് ലൈറ്റ് ഹൌസിനടുത്ത് മത്സ്യബന്ധന ബോട്ട് കടലിൽ മുങ്ങി. മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പെരിങ്ങോട്ടുകര താന്യം സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. പെരിഞ്ഞനം ടാഗോർ ലൈബ്രറിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ 2ാം ദിവസത്തിൽ നടന്ന കവിതാ സായാഹ്നവും കവിയരങ്ങും ശ്രദ്ധേയമായി. കവിതകൾ അവതരിപ്പിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചും കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ കവിതാ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു. പത്തായത്തിൽ ക്ലാവു പിടിച്ച് മോക്ഷം കാത്തുകിടപ്പു ഓട്ടിൻ കിണ്ണമൊരഞ്ചാറെണ്ണം കണ്ടാലറിയാത്തതുപോൽ ഞാനത് കണ്ടുമടുത്തു സഹിച്ചു കഴിഞ്ഞു. മുത്തശ്ശിക്കത് സ്ത്രീധനമായി കിട്ടിയതാവാം, അവകാശികളായി പുതുതലമുറ നിര മുഴുവൻ കാണാം. എന്നിട്ടും ഒരു ദുർബല ചിന്തയ്ക്കൊടുവിൽ കിണ്ണം മുഴുവൻ സഞ്ചിയിലാക്കിക്കൊണ്ടു നടന്നു. പട്ടണമാകെ പഴയതു നൽകി പുതുമയെഴുന്നവ വാങ്ങാൻ കണ്ടില്ലിതുവരെ പകരം വയ്ക്കാൻ കൊണ്ടു നടക്കുകയാണെന്നും ഞാൻ. കിണ്ണം കട്ടൊരു മനസ്സും കൊണ്ടി ജന്മം മുഴുവൻ അലയാനാണോ എന്നുടെ വിധിയിൽ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചന്താമാര കണ്ടില്ലേലും മുട്ടിറങ്ങി മൂടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും, എന്നാലും ദേ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. തുടർന്ന് നടന്ന വൈലോപ്പിള്ളി അനുസ്മരണം ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കവിത്രയങ്ങൾ ഉച്ചസ്ഥായിലായിരുന്ന സമയത്തും തന്റേതായ വേറിട്ട ശബ്ദം കേൾപ്പിക്കാൻ കഴിഞ്ഞ കവിയായിരുന്നു വൈലോപ്പിള്ളിയെന്ന് അദ്ദേഹം അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു. നമുക്കറിയാം, എഴുത്തുകാർക്ക് ജീവിച്ചിരിക്കുമ്പോൾ 2 തരം എഴുത്തുകാരുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടത്ര അംഗീകാരം, വേണ്ടത്ര ബഹുമതികൾ, അവാർഡുകൾ, പുരസ്കാരങ്ങളൊക്കെ കിട്ടിയ ധാരാളം എഴുത്തുകാരുണ്ട്. പക്ഷെ മരിച്ചു കഴിയുന്നതോടുകൂടി അവരൊക്കെ വിസ്മരിക്കപ്പെടുന്നതായിട്ടാണ് കണ്ട് വരാറുള്ളത്. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. മറ്റൊരു വിഭാഗമുണ്ട്, ജീവിച്ചിരിക്കാൻ വേണ്ടത്ര അംഗീകാരമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ രചനകൾ വീണ്ടും വീണ്ടും നമ്മുടെ വായനക്കാർ വായിക്കുകയും ആസ്വദിക്കുകയും ആ രീതിയിൽ അദ്ദേഹം ജീവിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. 2 തരത്തിലുള്ള കവികളും നമ്മുടെ മലയാളത്തിൽ തന്നെയാണ്. ഞാൻ ഉദാഹരണം പറയുന്നില്ല, കാരണം ഉദാഹരണം ഞാൻ പറഞ്ഞില്ല. ഇത്തരം കവിതയെക്കുറിച്ചായാലും നോവലിനെ കുറിച്ചായാലും കഥയെക്കുറിച്ചായാലും ഒക്കെ പറയുന്നത് പലപ്പോഴും വളരെ വ്യക്തിനിഷ്ഠമായിരിക്കും. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളൊരു കവി ആയിരിക്കണം എന്നില്ല നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാകും. അതുകൊണ്ട് ഞാനൊരു കവിയെക്കുറിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കവിതകൾ വേണ്ടത്ര എനിക്ക് തൃപ്തികരമല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക്, ഈ കേൾക്കുന്നവർക്ക് അല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇ ജിനൻ അധ്യക്ഷനായിരുന്നു. നവനീത് എസ് കുമാർ കവിതാ ആലാപനം നടത്തി. തുടർന്ന് നടന്ന കവിയരങ്ങിൽ ബക്കർ മേത്തല, നഫീസത്ത് ബീവി, SM ജീവൻ, ബൾക്കീസ് ബാനു, പ്രദീപ് മാടത്തേരി എന്നിവർ പങ്കെടുത്തു. അഴീക്കോട് ലൈറ്റ് ഹൌസിനടുത്ത് കടലിൽ ബോട്ട് മുങ്ങി. 5 മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞായറാഴ്ച രാവിലെ അഴീക്കോട് ജെട്ടിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ശ്രദ്ധ എന്ന ബോട്ടാണ് ലൈറ്റ് ഹൌസിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിന്റെ പലക തകർന്ന് വെള്ളം കയറി ബോട്ട് മുങ്ങുകയായിരുന്നു. വീപ്പയിലും മറ്റും പിടിച്ചു നീന്തിയ മത്സ്യത്തൊഴിലാളികളായ 5 പേരെ തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളത്തിലെ തൊഴിലാളികൾ രക്ഷിക്കുകയായിരുന്നു. തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകി. ആർക്കും കാര്യമായ പരിക്കുകളൊന്നുമില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു.
ഒക്ടോബർ 31 ആരംഭിച്ച കേരളോത്സവം ഞായറാഴ്ച വൈകിട്ട് പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ നടന്ന കലാമത്സരങ്ങളോടെയാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ഹഫ്സ ഒഫൂർ ഉദ്ഘാടനം ചെയ്തു. വിജയികളായവർക്ക് സമ്മാനങ്ങൾ അവർ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് PA മുഹമ്മദ് അലി, CJ ജോഷി, സുനിത വിക്രമൻ, അനിത ബാബു, സുരേഷ് കൊച്ചുവീട്ടിൽ, MG ചന്ദ്രൻ, AR രവീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. 17ാമത് സംസ്ഥാന സീനിയർ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള തൃശൂർ ജില്ലാ ടീം സെലക്ഷൻ ക്യാമ്പ് തളിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. പുരുഷ വനിതാ ടീമുകളെയാണ് ക്യാമ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത്. കോഴിക്കോട് JDT ഇസ്ലാമിക് കോളേജ് ഗ്രൗണ്ടിൽ ഈ മാസം 10, 11, 12 തീയതികളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. തളിക്കുളത്തിന് പുറമെ വളപ്പാട്, ചാലക്കുടി എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് നടക്കുക. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന് ശേഷം വെള്ളിയാഴ്ച പുരുഷ വനിതാ ടീമുകളെ പ്രഖ്യാപിക്കും. വനിതാ വിഭാഗത്തിൽ നിലവിലെ റണ്ണേഴ്സ് അപ്പ് ആണ് തൃശൂർ. 9 പേരടങ്ങുന്നതാണ് ടീം. സംസ്ഥാന ജൂനിയർ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ കൽപ്പറ്റയിൽ വെച്ചാണ് നടന്നത്. പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന നാടകോത്സവം തിങ്കളാഴ്ച ആരംഭിക്കും. വൈകിട്ട് 5:30 പഴുവിൽ JPS സംഗമം ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സംവിധായകൻ സത്യൻ അന്തിക്കാട് നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. നടൻ മാള അരവിന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നവംബർ 5 മുതൽ 18 വരെ തീയതികളിലാണ് നാടകോത്സവം നടക്കുക. ഇടവേള.